welcome back to my episode. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു കിടിലൻ റെസിപ്പിയുമായിട്ട്. വളരെ ഈസി ആയിട്ട് ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പിസ്സ ക്രംസ്. ഇത് ഞാൻ ഇവിടെ ബീഫ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ കൊണ്ടും നേന്ത്രപ്പഴം കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഓൾ എന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കുന്നതിനായി ഞാൻ 200 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. ഞാൻ 2 പിസ്സ ക്രംസ് ഉണ്ടാക്കുന്നതിനാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബേസിനുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ബീഫ് ആദ്യം തന്നെ 30 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്കായിട്ട് ഞാനിവിടെ കോൺഫ്ലോർ, ഉപ്പ്, സോയാ സോസ് ഒരു 1 ടേബിൾ സ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1 ടീസ്പൂണ്, പച്ചമുളക് പേസ്റ്റ് 1/2 ടീസ്പൂണ്. അരിഞ്ഞു വെച്ചിട്ടുള്ള ബീഫിലോട്ട് എല്ലാ മസാലകളും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കോൺഫ്ലവർ ലാസ്റ്റ് ചേർത്താൽ മതിയാകും. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് 30 മിനിറ്റ് കഴിഞ്ഞു. ഇതിനെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. 20-25 മിനിറ്റ് കൊണ്ട് ഇത് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന മീറ്റിനനുസരിച്ച് ഇതിൻ്റെ കുക്കിംഗ് ടൈമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വരും. അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചേർത്ത് വഴഞ്ഞു വന്നതിന് ശേഷം മാത്രം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് നന്നായി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഫില്ലിങ്സ് കംപ്ലീറ്റ് ആയിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബേസ് റെഡിയാക്കി എടുക്കണം. അപ്പം അതിനായിട്ടൊരു 4 കോഴിമുട്ട മിക്സിയുടെ ജാറിലോട്ട് ഒഴിക്കാം. 2 അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ മൈദ, 2 ടീസ്പൂൺ കോൺഫ്ലവർ, ഇത്രയും ചേർത്ത് മിക്സിയിൽ ഫ്ലഫി ആയി വരുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയാൽ മനസ്സിലാവും. ഇനി ഇതിലേക്ക് 1 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണം അടിച്ചെടുക്കാൻ. ഒരു പാൻ ഹീറ്റ് ചെയ്തിട്ട് അതിലേക്കൊരു 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഗ്രീസ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ മാവ് അടിച്ചു വെച്ചത് പകുതി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഫില്ലിങ്സ്
ചേർത്ത് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് മാവ് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തെടുക്കണം. മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ബാക്കി 20 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തക്കാളിയും ക്യാപ്സിക്കും ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ബേക്കായി വന്നിട്ടുണ്ട്. നന്നായി പൊന്തി ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. തൊട്ട് നോക്കിയാൽ നമുക്കറിയാം. അപ്പോൾ ഒരു ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് ഇറക്കി നോക്കിയാൽ അറിയാം അതിൻ്റെ ആ ഒരു പരുവം. എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇതുപോലുള്ള ന്യൂ റെസിപ്പീസായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ കീപ്പ് ഓൺ ബ്രേക്ക്. താങ്ക്സ് ഫോർ വാച്ചിങ്.